ഗവർണറും പറഞ്ഞു കടക്ക് പുറത്ത്. ഇതെന്താ എല്ലാവർക്കും വിട്ട് തട്ടിക്കളിക്കാനുള്ള ചെണ്ടയാണോ മീഡിയ പ്രവർത്തകർ? കൈരളി ടി വിയും മീഡിയ വണ്ണും ഉണ്ടെങ്കിൽ പുറത്തു പോകുക, കേഡർ പാർട്ടികളുടെ ആളുകളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗവർണർ മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ ആക്രോശിച്ചത്. കേഡർ മാധ്യമങ്ങളോട് സംസാരിക്കില്ലെന്നാണ് ദേഷ്യഭാവത്തിൽ ഗവർണർ പറഞ്ഞത്. കൈരളി ചാനലിനോടും മീഡിയ വണ്ണിനോടും സംസാരിക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. ഈ മാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാരുണ്ടെങ്കിൽ ഗെറ്റ് ഔട്ട് ഫ്രം ഹിയർ എന്നായിരുന്നു ഗവർണറുടെ ആക്രോശം. കൈരളി മീഡിയ വൺ ചാനലുകളിൽ നിന്ന് ആരെങ്കിലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ താൻ ഇറങ്ങിപ്പോകുമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഈ മാധ്യമങ്ങൾ തനിക്കെതിരെ ക്യാമ്പയിൻ നടത്തുകയാണെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചു. അസഹിഷ്ണുതയല്ലേ ഇതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് നിങ്ങളുടെ അഭിപ്രായം ആണെന്നായിരുന്നു ഗവർണറുടെ മറുപടി. രാജ്ഭവനിലെ ബന്ധപ്പെട്ടവർ വിളിച്ചാണ് കൈരളിയും മീഡിയ വണ്ണും എത്തിയത്. ഗസ്റ്റ് ഹൗസിൽ നിന്നും അകത്തേക്ക് മാധ്യമപ്രവർത്തകരെ കൊണ്ടുപോയതും പേര് വിളിച്ചാണ്. കൈരളി ടി വിക്കാരെയും മീഡിയ വണ്ണിനെയും വിളിച്ചു വരുത്തിയതിന് തെളിവായി രാജ്ഭവനിലെ പട്ടികയും ഉണ്ടായിരുന്നു. ഇങ്ങനെ ക്ഷണിച്ച് അകത്തേക്ക് കൊണ്ടുപോയവരെയാണ് ഗവർണർ ഇറക്കിവിട്ടത്. അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ഗവർണറുടെ ബൈറ്റെടുക്കാൻ ഇമെയിലിലൂടെ അനുമതി തേടിയെത്തിയവരാണ് പുറത്താക്കപ്പെട്ടത്. നേരത്തെ രാജ്ഭവനിലെ വാർത്താ സമ്മേളനത്തിലും കൈരളിയെയും മീഡിയ വണ്ണിനെയും പങ്കെടുപ്പിച്ചിരുന്നില്ല. ഇത് വിവാദമായിരുന്നു. അന്ന് അവരെ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നു. കൈരളി ടി വിയിലെ പ്രവർത്തകർ പാർട്ടി കേഡർമാരാണ്. ഷവാനു കേസിലടക്കം തന്നെ മോശക്കാരനായി ചിത്രീകരിക്കുന്നവരാണ് മീഡിയ വൺ. അതുകൊണ്ട് തന്നെ അവരോട് താൻ സംസാരിക്കില്ല. അവരെ ക്ഷണിച്ചത് രാജ്ഭവനിലുള്ളവരാണോ എന്ന് പരിശോധിക്കും, എങ്കിൽ നടപടിയെടുക്കുമെന്നും ഗവർണർ പറഞ്ഞു. നേരത്തെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പരിഹസിച്ച വ്യക്തിയാണ് ഗവർണർ. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പത്രപ്രവർത്തക യൂണിയൻ അടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരും ഗവർണറും തമ്മിൽ പ്രശ്നമുണ്ടാകാം. അതിന് മാധ്യമപ്രവർത്തകരെ അപമാനിക്കുന്നത് ശരിയല്ലെന്നാണ് ഉയരുന്ന പൊതുവികാരം. മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് രൂക്ഷ വിമർശനം നടത്തുന്നത് ജനാധിപത്യത്തിന് ചേർന്നതല്ല. ഗവർണർ വിലക്കേർപ്പെടുത്തിയ മാധ്യമങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റിപ്പോർട്ടർ ടി വി ഗവർണറുടെ വാർത്താ സമ്മേളനം ബഹിഷ്കരിച്ചു. സർവകലാശാല വിഷയത്തിൽ വൈസ് ചാൻസലർമാരുടെ മറുപടി വായിച്ച ശേഷം തുടർ നടപടി തീരുമാനിക്കുമെന്നാണ് ഗവർണർ പറഞ്ഞത്. തനിക്ക് പ്രധാനമന്ത്രിയെ വിമർശിക്കാനാകില്ല, അതുപോലെ താൻ നിയമിച്ചവർ തന്നെ വിമർശിക്കരുത്. സർക്കാരിലെ ചിലർ രാജ്ഭവനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെന്നും ഗവർണർ ആരോപിച്ചു. മേയറുടെ കത്തിലടക്കം സർക്കാരിന് ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. സർവകലാശാലകളിലും ഇത്തരം നിയമനങ്ങളുണ്ട്. ഇതിനാണ് അവർ ജനങ്ങളോട് മറുപടി പറയേണ്ടത്. ഇത്തരം കത്തുകൾ ഏറെയുണ്ട്, വൈകാതെ പുറത്തു വരും. നിയമവകുപ്പും AGയും ഉണ്ടായിട്ടും നിയമോപദേശത്തിന് മാത്രം സർക്കാർ ലക്ഷങ്ങൾ മുടക്കുന്നുവെന്നും ഗവർണർ ആരോപിച്ചു.